കുറച്ച് നേരം ഒന്ന് ചൂടൊന്നും അതായത് നമ്മുടെ ഹെയർ ഡ്രയർ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് പയ്യോ ഒന്ന് ചൂടാക്കി കഴിഞ്ഞിട്ട് ഇപ്പൊ ചാർജർ കൊടുത്തത് അങ്ങനെയുള്ള കേസ് പണ്ട് എനിക്കൊന്ന് പറഞ്ഞതാണ്. അപ്പോ കുറച്ച് നേരം ഒന്ന് അത് ഒന്നും ചെയ്യരുത്, ചാർജ് ഇല്ലാണ്ട് തന്നെ നമ്മൾ കുറേ നേരം അതായത് അത് ഉടനെ വരെ നമ്മൾ ചാർജർ കിട്ടാണ്ടിരിക്കുന്ന ആയിക്കൊണ്ടല്ല, അല്ലെങ്കിൽ നമുക്ക് ബോർഡ് അടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അത് കഴിയുമ്പോൾ ഹെയർ ഡ്രയർ കുറിച്ചൊന്ന് ചെയ്ത് നോക്കി നോക്കും സംഭവം. അത് ഇപ്പോഴേ നോക്കരുത്.